துடிகொட்டும் தாளமாய் கடத்த நாடன் மண்ணில் நின்னும் விஞ்ஞான பொன் கதிருமாய் இதா என் இஷ்டவாணி நாடின் நாத தரங்கம் ஜன்வாணி ரேடியோ ஜன்வாணி. குருமொழி സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം. ഈ മുതിർന്ന ഒരാളാണെങ്കില് 15 തവണയും 4 വയസ്സുകാരൻ 300 തവണയും 1 ദിവസം ചിരിക്കും. ഒരു ചിരിയിൽ 1000 കഥ പറയുന്നവരും ഒരു ചിരിയാൽ 1000 കഥകൾ ഒളിപ്പിക്കുന്നവരുമുണ്ട്. ഈ ചിരി എന്ന് പറയുന്നത് അതൊരു ധർമ്മമാണ്, അതൊരു നർമ്മമാണെന്നേ. അത് മരുന്നാണ് ചിലപ്പോൾ, അത് ആരാധനയാണ്, അത് ആദരവാണെന്നേ, അത് അഭിവാദനമാണ്, അത് അഭിനന്ദനമാണ്, അത് വിനിമയമാണ്, അത് വിസ്മയമാണ്. ഈ ചിരിക്കേണ്ടവരോട് ചിരിക്കേണ്ട സമയത്ത് ചിരിക്കേണ്ട രൂപത്തിൽ ചിരിച്ചാൽ അതൊരു മയക്കുമന്ത്രമാണ്. ഈ ചിരി ആയുസ്സും ആരോഗ്യവും ഒക്കെ വർദ്ധിപ്പിക്കും. ചിരിയാണ് ചിലരുടെ വിജയവും, എന്നാൽ ചിലരുടെ പരാജയവും. ചിലർ ചിരിച്ച് കോടികൾ കളയും, ചിലർ കോടികൾ നേടും. ഈ സന്തോഷിക്കുന്നത് കൊണ്ടല്ല ചിരിക്കുന്നത്, ചിരിക്കുന്നത് കൊണ്ടാണ് സന്തോഷിക്കുന്നതെന്നൊക്കെ പറയും. പലപ്പോഴും ടെൻഷനൊക്കെ കൊണ്ട് നമ്മളൊക്കെ ചിരിക്കാൻ മറന്നുപോവുകയാണ്. ചിരി നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ആഹ്ലാദകരമായ വശത്തിലേക്ക് നമ്മളെ കോർത്തിണക്കുകയാണ്. നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം വള്ളിയായി. ജൻവാണി കമ്മ്യൂണിറ്റി എഫ് എം അവതരിപ്പിക്കുന്നു ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ, പുതുവാച്ചേരി. നമസ്കാരം ഏവർക്കും. ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്ന് നവംബർ 9 വ്യാഴാഴ്ചയാണ്. ഇന്നത്തെ പ്രധാന ദിനാചരണങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ലോക ഉർദു ഭാഷാ ദിനമാണിന്ന്. വിശ്വമഹാകവി മുഹമ്മദ് ഇക്ബാലിൻ്റെ ജന്മദിനം. മറ്റൊന്ന് ദേശീയ നിയമസേവന ദിനമാണ്. 1995 മുതൽ ഇത് ആചരിച്ചു വരുന്നു. മാത്രമല്ല ലോക സ്വാതന്ത്ര്യ ദിനമാണിന്ന്. യൂറോപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിച്ചതിൻ്റെ വാർഷികാചരണം. ഇന്റർനാഷണൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഡേ കൂടിയാണ് ഇന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന ദിനാചരണങ്ങൾ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1799 നവംബർ 9 നെപ്പോളിയൻ ഫ്രാൻസിന്റെ സർവാധികാരിയായത്. ആൽബർട്ട് ഐൻസ്റ്റീന് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ചതിന് 1921 ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചു 1922 ഇതേ ദിനം. 1930 കേരള കലാമണ്ഡലം തൃശൂർ ചെറുതുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 1989 നവംബർ 9 ജർമ്മൻ മതിൽ തകർന്നത്. ജർമ്മനികൾ ഒന്നായി. യൂറോപ്പിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ തകർച്ചയ്ക്ക് അക്കം കൂട്ടി. ചന്ദ്രിക കുമാരതുംഗി ശ്രീലങ്കൻ പ്രസിഡന്റായി 1994 ഇതേ ദിനം. പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യത്തെ വനിത. നാവികസേനയുടെ 25 മേധാവിയായി തിരുവനന്തപുരം സ്വദേശി ആർ ഹരികുമാർ നിയമിതനായി. നവംബർ 30 അദ്ദേഹം ചുമതലയേറ്റു. 2022 വന്നാൽ സുപ്രീംകോടതിയുടെ 50 ചീഫ് ജസ്റ്റിസായി ധനജ്ഞയായ യശ്വന്ത് ചന്ദ്രചൂഡ് അധികാരമേറ്റു. സുപ്രീംകോടതിയിൽ ഏറ്റവും കൂടുതൽ കാലം ചീഫ് ജസ്റ്റിസായിരുന്ന റെക്കോർഡ് സൃഷ്ടിച്ച വൈ വി ചന്ദ്രചൂഡിന്റെ മകനാണ് അദ്ദേഹം. ¶¶
പ്രിയ ശ്രോതാക്കളെ, ഒരുപാട് പേരുടെ ജന്മദിനം നമ്മൾ ഓരോ ദിനത്തിലെ ദിനവൃത്താന്തത്തിലും ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ നവംബർ 9 ആരുടെയൊക്കെ ജന്മദിനമാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. 1795 നവംബർ 9 ജെയിംസ് ബാരി ജനിച്ചത്. 19 ഇംഗ്ലീഷ് സൈനിക ഡോക്ടറാണ്, ബ്രിട്ടനിലെ ആദ്യത്തെ വനിതാ ഡോക്ടർ. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവൽ ഭാസ്കര മേനോൻ എഴുതിയ പ്രതിഭാശാലി രാമവർമ്മ അപ്പൻ തമ്പുരാൻ ജനിച്ചതും ഇതേ ദിനമാണ്. 1877 നവംബർ 9 മുഹമ്മദ് ഇക്ബാൽ ജനിച്ചത്. സാറേ ജഹാംസെ അച്ച എഴുതിയ ദേശസ്നേഹി അല്ലാമ ഇക്ബാൽ എന്ന് അറിയപ്പെടുന്നു. പാകിസ്ഥാന്റെ ആത്മീയ പിതാവാണ് അദ്ദേഹം. സസ്യഭ്രൂണശാസ്ത്രജ്ഞൻ പഞ്ചാനൻ മഹേശ്വരി ജനിച്ചു 1904 ഈ ദിനം. ആധുനിക സസ്യശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്നു. 1912 നവംബർ 9 സത്യൻ മാഷ് ജനിച്ചത്. മലയാള സിനിമയിലെ സത്യൻ മാഷ് അതുല്യ സിനിമാ നടൻ. 2 മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ്, പ്രഥമ സംസ്ഥാന സിനിമാ അവാർഡിലെ മികച്ച നടൻ എന്ന വേദിക്കാനാവാത്ത റെക്കോർഡിനുടമ കൂടിയാണ് അദ്ദേഹം. പ്രശസ്ത ഇന്ത്യൻ നയതന്ത്രജ്ഞൻ എൽ.എം. സ്വിക്കി ജനിച്ചു 1931 നവംബർ 9. നിയമജ്ഞനാണ്, പാർലമെന്റേറിയനാണ്. ഏറെക്കാലം ബ്രിട്ടനിൽ ഹൈക്കമ്മീഷണറായിരുന്നു. അഴിമതി നിർമ്മാർജ്ജന പ്രസ്ഥാനത്തിന് ലോക്പാൽ എന്ന് പേര് നൽകി. മലയാള സിനിമാ സംഗീത ലോകത്തെ രവീന്ദ്ര സംഗീതം എന്ന അത്ഭുതം സൃഷ്ടിച്ച പ്രതിഭ. നമ്മുടെ രവീന്ദ്രൻ മാസ്റ്റർ ജനിച്ചതും 1943 ഇതേ ദിനമാണ്. ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വിനി യാദവ് ജനിച്ചു ഇതേ ദിനം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിപക്ഷ നേതാവ് എന്ന റെക്കോർഡിനുടമയാണ്. മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ പുത്രനാണ് അദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി നിങ്ങൾക്കൊപ്പം ഞാൻ ആർജി സ്നേഹയാണ്. ഒരുപാട് പേരുടെ ജന്മദിനം ഞാനിപ്പോൾ പറഞ്ഞു, അതുപോലെ ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണ് നവംബർ 9 ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അത് ആരുടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ലോകത്ത് ആദ്യമായി ഒരു സ്വകാര്യ അനാഥാലയം സ്ഥാപിച്ച അമേരിക്കക്കാരി എലിസബത്ത് ഹാമിൽട്ടൺ അന്തരിച്ചു 1854 ഇതേ ദിനം. 1955 ഫ്രഞ്ച് ഫുട്ബോൾ ഭരണാധികാരി അന്തരിച്ചു. റഫറിയായിരിക്കെ ഫുട്ബോൾ മുഖത്ത് കൊണ്ട് വിസിൽ വിഴുങ്ങിപ്പോവുകയും 2 തെറിച്ചു പോവുകയും ചെയ്തു. 1978 ഇതേ ദിനമാണ് KP കേശവമേനോൻ അന്തരിച്ചത്. കേരളത്തിന്റെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി. മാതൃഭൂമി സ്ഥാപക പത്രാധിപരാണ് അദ്ദേഹം. മലയാളിയായ ഏക ഇന്ത്യൻ രാഷ്ട്രപതി, 10th രാഷ്ട്രപതിയായ KR നാരായണൻ അന്തരിച്ചു 2005 നവംബർ 9. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി. 1968 വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ ഇൻഡോ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ഹർഗോബിന്ദ് ഖുറാന അന്തരിച്ചു 2011 ഇതേ ദിനം. അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ്. 2016 ഇതേ ദിനമാണ് MV രാഘവൻ അന്തരിച്ചത്. കേരളത്തിലെ മുൻ മന്ത്രിയായിരുന്നു. 7 7 നിന്ന് MLA എന്ന അപൂർവ റെക്കോർഡിനുടമ കൂടിയാണ് അദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, ഇവർക്കൊക്കെ 1000 സ്നേഹപുഷ്പങ്ങൾ അർപ്പിക്കുന്നു ടീം ജൻവാണി. ഇതോടുകൂടി ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ദിനവൃത്താന്തം നാളെ ഇതേ സമയം കേൾക്കാം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പുതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാനാർച്ചി സ്നേഹ. ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പുതുവാച്ചേരി. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജൻവാണി 90.8 കമ്മ്യൂണിറ്റി FM. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.